ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, നമ്മുടെ മദനീയം എന്ന മഹത്തായ പരിപാടി തുടങ്ങിയിട്ട് ഒരാഴ്ച തികയുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലാണ് ബുർധയോടുകൂടെ നമ്മുടെ മദനീയം എന്ന പരിപാടി നമ്മൾ ആരംഭിച്ചത്. അൽഹംദുലില്ലാഹ്, ഒരാഴ്ച പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ശ്രദ്ധിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുകയും പാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ മജ്ലിസായി ഈ മജ്ലിസ് മാറിയിട്ടുണ്ട് എന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടികളും ഈ സംഗമങ്ങളുമെല്ലാം അവൻ പൊരുത്തപ്പെടുന്ന വലിയ ഒരു സ്വാലിഹായ അമലായി അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. ഈ മഹത്തായ പരിപാടി സാഗൂതം വീക്ഷിക്കുന്ന ധാരാളം ആളുകൾ അങ്ങ് ദമാമിൽ നിന്നും, ബഹ്റൈനിൽ നിന്നും, അൽ ഐനിൽ നിന്നും, അതുപോലെ തന്നെ പരിശുദ്ധമായ മദീനയിൽ നിന്നും തുടങ്ങി കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങൾ, പെരുമ്പാവൂരിൽ നിന്നും, മൂവാറ്റുപുഴയിൽ നിന്നും, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളായ പാണ്ടിക്കാട് തുടങ്ങി പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ ഇന്ന് സാധുവായി എന്നെ വിളിക്കുകയുണ്ടായി. അവർക്കെല്ലാവർക്കും പറയാനുള്ളത്, ഈ മഹത്തായ മജ്ലിസിൽ വെച്ച് ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്നാണ്. ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബ് ചൊല്ലി നമ്മൾ അല്ലാഹുവിലേക്ക് കൈകൾ നീട്ടുന്നു എന്നതാണ്. പരിശുദ്ധമായ മസ്ജിദുൻ നബവിയും മദീനയുമെല്ലാം നമ്മൾ വിഷയമായി സംസാരിക്കുമ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ ആശിഖുർ റസൂൽ ശൈഖുന ഉമറുൽ ഖാളി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വെളിയങ്കോട് അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ മഹാനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ വലിയ മദദും വലിയ പൊരുത്തവും അല്ലാഹു നമുക്ക് നൽകട്ടെ. അവിടുത്തെ ആണ്ട് നേർച്ച നടക്കുന്ന സമയമാണ്. വിശുദ്ധമായ ദുൽഹിജ്ജ 23-നാണ് മഹാനായ വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത്. ആ മഹാനവറുകളുടെ അനുസ്മരണവും ആണ്ട് നേർച്ചയും അതോടൊപ്പം അവിടുത്തെ പ്രകീർത്തനങ്ങളുമെല്ലാം ഒരുമിച്ച് കൂടിയ മജ്ലിസാണ് ഇന്ന് നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വലിയ മഹാന്റെ മദദും അവിടുത്തെ പൊരുത്തവും അവിടുത്തെ തണലും ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നമുക്ക് ഓശാരമായി നൽകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്തുകൊണ്ട് കൂടുതൽ ആമുഖങ്ങളിലേക്ക് കടക്കാതെ നമ്മൾ വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. മഹാനവറുകളുടെ മധുരമൂറുന്ന വരികളും അവിടുത്തെ പ്രകീർത്തനങ്ങളുമെല്ലാം നമുക്ക് പറയാനുണ്ട്, പാടാനുണ്ട്. വലിയ മഹാനായി ജീവിച്ച മഹാനായ ശൈഖുന വെളിയങ്കോട് ഉമറുൽ ഖാളി റളിയല്ലാഹു അൻഹു ജീവിതകാലത്ത് ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച വലിയ മഹോന്നതമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. കേരളക്കരയിലെ മഹാനവറുകളുടെ ജീവിതം ഒഴിച്ചുവെച്ച ഒരു ജീവിതത്തെ നമുക്ക്, ഒരു കേരളീയ ചരിത്രത്തെ, ഒരു ഇന്ത്യൻ ചരിത്രത്തെ നമുക്ക് പറയാൻ കഴിയുകയില്ല. നികുതി നിഷേധന പ്രസ്ഥാനത്തിന്റെ നേതാവായി മഹാനായ സയ്യിദുന ഉമറുൽ ഖാളി റളിയല്ലാഹു അൻഹു മുന്നോട്ട് വരികയും ഈ രാജ്യം പിടിച്ചടക്കാൻ വേണ്ടി ശക്തമായ രംഗത്തിറങ്ങിയ ബ്രിട്ടീഷ് പട്ടാളത്തിന് നേരെ അതിശക്തമായി ശബ്ദിക്കുകയും ആ ബ്രിട്ടീഷ് പട്ടാളത്തെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരുത്തിയെറിയുന്നതിന് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത ധീരനായ നേതാവാണ് മഹാനായ സയ്യിദുന ഉമറുൽ ഖാളി ബിലങ്കൂത്തി റളിയല്ലാഹു അൻഹു.
അവരെ ഓർക്കലും അവരെ അനുസ്മരിക്കലും മുഅ്മിനീങ്ങളായ നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അല്ലാഹു ആ വലിയ മഹാന്റെ പൊരുത്തം, ആ വലിയ മഹാന്റെ മദദ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം വലിയ മഹാന്മാരുമായി ബന്ധം സ്ഥാപിക്കുകയും അതുപോലെ തന്നെ വലിയ മഹാരഥന്മാരായ ശിഷ്യഗണങ്ങളുള്ള അറബി സാഹിത്യത്തിൽ വലിയ നിപുണനായ വലിയ ആലിമായ, എല്ലാറ്റിനും പുറമെ നമ്മുടെ മദനീയം എന്ന പരിപാടിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ടവച്ച, വല്ലാതെ പ്രേമിച്ച, സ്നേഹം വച്ച ആശിഖുർ റസൂലാണ് സയ്യിദുനാ ഉമറുൽ ഖാദി. അവിടെയാണ് നമ്മുടെ ഈ സദസ്സിന്റെ മഹോന്നതവും ഈ സദസ്സിന്റെ വലിയ ഭംഗിയും നമ്മൾ വർദ്ധിക്കുന്നത്. മഹാനവറുകളിലൂടെ നമുക്ക് മദീനയിലെത്തണം. മഹാനവറുകളിലൂടെ ആ മഹബ്ബത്തിന്റെ ചെറിയ അംശമെങ്കിലും നമുക്ക് ലഭിക്കണം. അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്കും മഹബ്ബത്തും പ്രിയവും സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ പഠിക്കുമ്പോ, നമ്മൾ ചർച്ച ചെയ്യുമ്പോ, മുഅ്മിനീങ്ങളെ, ആലി മുസ്ലിയാർ എന്ന് പറയുന്ന വലിയൊരു മഹാനായ പണ്ഡിതൻ, ആ പണ്ഡിതന്റെ മകനായിട്ടാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. സ്വന്തം പിതാവിൽ നിന്ന് തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ കരസ്ഥമാക്കിയ മഹാൻ, ഉന്നതമായ പഠനത്തിന് വേണ്ടി അന്ന് പൊന്നാനിയിൽ ദർസ് നടത്തുന്ന ഉമർ ഖാദി മഹാനായ മമ്മിക്കുട്ടി ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ മുതഅല്ലിമായി ചേരുകയാണ്. സുബ്ഹാനല്ലാഹ്, ഏതൊരു ജീവിതവും വലിയ ഉന്നതമായ മേഖലകളിലേക്ക് കയറുന്നത് അവരുടെ സ്വഭാവമാണ്, അവരുടെ അദബാണ്, അവരുടെ ബഹുമാനമാണ്. ബഹുമാനവും ആദരവും എത്രമാത്രം വർദ്ധിക്കുന്നുവോ അതിനനുസരിച്ച് അവരുടെ ഔന്നത്യത്തിന് വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയാണ്, അവരുടെ ഔന്നത്യങ്ങൾ വർദ്ധിക്കുകയാണ്. മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു മമ്മിക്കുട്ടി ഖാദി എന്ന വലിയ മഹാന്റെ ദർസിൽ ശിഷ്യനായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം മഹാനവറുകളുടെ കൂടെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ മഹാനായ മമ്മിക്കുട്ടി ഖാദി റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ചെറിയ മുതഅല്ലിമായ ആ മഹാനവറുകൾ പറയുകയാണ്, നിങ്ങളുടെ വലിയ ഇജാസത്തും പൊരുത്തവും സാധുവായ എനിക്ക് തരണേ. മമ്മിക്കുട്ടി ഖാദി റളിയല്ലാഹു അൻഹു എന്തു ചെയ്തെന്നറിയോ? ആ മുതഅല്ലിമിനെ ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഏതൊരു മുതഅല്ലിമിന്റെയും ഏതൊരു ഉന്നതമായ മേഖലകളിലേക്ക് കയറുന്ന ഏതൊരാളെയും പരീക്ഷണത്തിന് വിധേയമാക്കുക എന്നത് മഹാന്മാരുടെ സ്വഭാവമാണ്. ഈ വലിയ ഉന്നതമായ മേഖലകളിലേക്ക് കയറി വരാനുള്ള പക്വതയും പാകതയും ഈ വ്യക്തിയിലുണ്ടോ എന്ന പരീക്ഷണമാണ്. ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഇജാസത്തുകൾ തരണം, ഖാദിരിയ തരീഖത്തിന്റെ ഇജാസത്തുകൾ തരണം. സുബ്ഹാനല്ലാഹ്, അത് മഹാനവറുകൾ പറഞ്ഞപ്പോ മഹാനായ മമ്മിക്കുട്ടി ഖാദി റളിയല്ലാഹു അൻഹു വീട്ടിന്റെ അകത്തേക്ക് കയറി മോനോട് പറഞ്ഞു, ഉമർ ഖാദി തങ്ങളോട് പറഞ്ഞു, ഇവിടെ തന്നെ നിൽക്കണം, ഞാനിപ്പോ വരാം. റൂമിന്റെ അകത്തളങ്ങളിലേക്ക് കയറി
ഇബാദത്തിൽ മുഴുകുകയാണ് മമ്മിക്കുട്ടി ഖാദി റളിയല്ലാഹു അൻഹു. അല്ലാഹുവുമായുള്ള മുനാജാത്തിൽ ഏർപ്പെടുകയാണ്, സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയാണ്. നീണ്ട ഇബാദത്തും നിസ്കാരവുമെല്ലാം കഴിഞ്ഞ് മഹാനായ മമ്മിക്കുട്ടി ഖാദി റളിയല്ലാഹു അൻഹു സുബഹിയുടെ ബാങ്ക് കൊടുത്തപ്പോൾ അതാ മഹാനവറുകൾ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വരുന്ന സമയത്ത് വാതിലിന്റെ അടുക്കൽ അതാ ഭവ്യതയോടെ വിനയത്തോടെ അതാ മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ കാണുന്നു. ചോദിക്കുന്നു, മോനെ എന്തേ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോഴാണ് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഉസ്താദേ, എന്നോടല്ലേ നിങ്ങൾ പറഞ്ഞത് വേറെ എവിടേക്കും പോകരുത്, ഇവിടെ തന്നെ നിൽക്കണമെന്ന്. ഈ നല്ല മരം കോച്ചുന്ന തണുപ്പത്തും ഉസ്താദിന്റെ വാക്ക് കേട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. നോക്കൂ മുഅ്മിനീങ്ങളെ, അദബ് എന്ന് പറയുന്നത് മഹാനായ യഹ്യ ഇബ്നു ശറഫ് എന്ന് പറയുന്ന ഇമാം നബവി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ചെറിയ കാലത്ത് നമ്മൾ മദ്രസയിൽ വെച്ച് പഠിച്ചിട്ടില്ലേ? സ്വന്തം ഉമ്മ വെള്ളത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നു. ആ ഉമ്മ വെള്ളത്തിന് വേണ്ടി ആവശ്യപ്പെട്ട ഉമ്മ അതാ ആ വെള്ളവുമായി മകനായ യഹ്യ ഇബ്നു ശറഫ് റളിയല്ലാഹു അൻഹു ഉമ്മയുടെ അടുക്കലേക്ക് വരുമ്പോൾ ഉമ്മ ഉറങ്ങിപ്പോയിട്ടുണ്ട്. ആ ഉമ്മ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത് വരെ ആ ഉമ്മയുടെ അടുത്ത് വെള്ളവുമായി കാത്തു നിൽക്കുകയാണ് യഹ്യ ഇബ്നു ശറഫ് എന്ന് പറയുന്ന പൊന്നുമോൻ. സുബ്ഹാനല്ലാഹ്, സമയങ്ങൾ ഒരുപാട് കഴിഞ്ഞു, പതിരാ സമയം കഴിഞ്ഞു. സുബഹിയോടടുത്ത സമയത്ത് ആ ഉമ്മ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ തന്റെ മുന്നിൽ വെള്ളവുമായി നിൽക്കുന്ന മകനെ കാണുകയാണ്. മോനെ, നീ ഉറങ്ങിയിട്ടില്ലേ? ഇല്ല ഉമ്മ. ഉമ്മ എപ്പോഴാണോ വെള്ളത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്, ഉമ്മ എപ്പോഴാണോ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത്, അതുവരെ ഞാൻ ഉമ്മാക്ക് വെള്ളവുമായി കാത്തു നിൽക്കുകയാണ്. ആ ഉമ്മ മകന് വേണ്ടി ദുആ ചെയ്യുന്നു, അല്ലാഹ് എന്റെ മകനെ നീ വലിയ മകനാക്കണേ അല്ലാഹ്, വലിയ ആലിമാക്കണേ അല്ലാഹ്. വളരെ ചുരുങ്ങിയ കാലഘട്ടം മാത്രമേ ഈ യഹ്യ ഇബ്നു ശറഫ് എന്ന് പറയുന്ന പിന്നീട് ഇമാം നബവി റളിയല്ലാഹു അൻഹു എന്ന ഉന്നതമായ സ്ഥാനം അലങ്കരിച്ച മഹാൻ അവിടുന്ന് ജീവിച്ചിരുന്നിട്ടുള്ളൂ എങ്കിലും ലോകത്തെ എല്ലാ ആലിമീങ്ങളും പണ്ഡിതന്മാരും ആ വലിയ മഹാൻ ലോകത്ത് സംഭാവന ചെയ്ത ഗ്രന്ഥങ്ങളെ വായിക്കുകയാണ്, അറിവ് നേടുകയാണ്. എന്തൊരു വലിയ മഹാൻ! അതുപോലെ മഹാനായ സയ്യിദുന ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു വളരെ വിനയത്തോടെ ഉസ്താദിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഉസ്താദ് പറഞ്ഞു, മോനെ, എന്റെ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ടിതാ നിനക്ക് ഞാൻ ഈ ഖാദിരിയ ത്വരീഖത്ത് നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്, അന്ന് മുതലാണ് മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ജീവിതത്തിന്റെ ഉന്നതമായ മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നത്. വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങൾ കീഴടക്കുകയാണ് സയ്യിദുനാ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു. അവരെ അനുസ്മരിക്കുമ്പോ, അവരെ ഓർക്കുമ്പോ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറയാനുള്ളത്, അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും നല്ല റാഹത്തുള്ള സന്തോഷമുള്ള നിന്നെ അനുസരിക്കുന്ന ഒരു ജീവിതം ഞങ്ങൾക്കും നീ തരണേ അല്ലാഹ്. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹു അവിടുത്തെ പൊരുത്തം അല്ലാഹു നമുക്ക് നൽകട്ടെ. യാത്ര ചെയ്യുകയാണ് ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു. രാജ്യങ്ങളും രാജ്യത്തിന്റെ പല അതിർത്തികളും കടന്ന് അല്ലാഹുവിന്റെ ദീനീ പ്രബോധന പ്രവർത്തനങ്ങളുമായി കടന്നു ചെല്ലുകയാണ്. വലിയ ഒരുപാട് മഹാന്മാരുമായി അവിടുന്ന് ബന്ധം സ്ഥാപിക്കുന്നു. ഹിജ്റ 1241 വഫാത്തായ
മഹാനായ അഹ്മദുസ്സദേ അഹ്മദുസ്സാവി റളിയല്ലാഹു അൻഹുവുമായി ബന്ധം സ്ഥാപിക്കുകയാണ്. ഹിജ്റ 1227 വഫാത്തായ ഷൈഖ് അബ്ദുൽ ലത്തീഫ് സഖാഫി റളിയല്ലാഹു അൻഹുവുമായി ഉന്നതമായ ബന്ധങ്ങൾ സ്ഥാപിക്കുകയാണ്. അതേ ഹിജ്റ 1276 വഫാത്തായ ഷൈഖ് ഇബ്രാഹിമുൽ ബാജൂരി റളിയല്ലാഹു അൻഹുവുമായി ഉന്നതമായ ബന്ധങ്ങൾ സ്ഥാപിക്കുകയാണ്. ഹിജ്റ 1221 വഫാത്തായ ഷൈഖ് സുലൈമാനുൽ ബുജൈരിമി റളിയല്ലാഹു അൻഹു തുടങ്ങിയ വലിയ ഉന്നത ശ്രീഷ പണ്ഡിതന്മാരുമായി വലിയ ബന്ധം സ്ഥാപിക്കുന്നു. അറബികൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു കേരളീയനായ പണ്ഡിതൻ അതേ കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരിൽ ഏറ്റവും വലിയ ഉന്നതനായ പണ്ഡിതനാണ് ഷൈഖ് ഉമറുൽ ഖാദി ബിലങ്കൂത്തി റളിയല്ലാഹു അൻഹു. വലിയ ഉന്നതനായ ആലിമായി മഹാനവറുകൾ വളരുകയാണ്. ആ മഹാനവറുകളുടെ ശൈഖാണ് മഹാനായ ശൈഖുനാ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവിൽ മൻഫുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ശൈഖാണ്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വലിയ മഹാനവറുകളെ വലിയ ബന്ധം സ്ഥാപിച്ച മഹാന്മാര് നമ്മുടെ നാടുകളിലും കഴിഞ്ഞു പോയിട്ടുണ്ട്. മഹാനായ ഷൈഖ് മുഹമ്മദ് ജിഫ്രി റളിയല്ലാഹു അൻഹു കോഴിക്കോട് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്. അതേ കണ്ണൂർ സിറ്റിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ മഹാനല്ലേ ഷൈഖ് മുഹമ്മദ് മൗലൽ ബുഖാരി റളിയല്ലാഹു അൻഹു. അതുപോലെ വെളിയങ്കോട് അതേ ഷൈഖ് അലിയുൽ ഹൈദറൂസി റളിയല്ലാഹു അൻഹു, ഷൈഖ് മുഹമ്മദ് ജമലുൽ ലൈലി കടലുണ്ടി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മുഹിയുദ്ദീൻ മാല രചിച്ച ഖാദി മുഹിയുദ്ദീൻ കോഴിക്കോട്, അങ്ങനെ തുടങ്ങിയ ഷൈഖ് ഉമറുൽ ഖാഹിരി കായൽ പട്ടണം, അതുപോലെ അല്ലഫൽ അലിഫ് എന്ന ബൈത്ത് രചിച്ച മഹാനല്ലേ ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു. അങ്ങനെ തുടങ്ങി എത്രയെത്ര മഹാന്മാരുമായി അവിടുന്ന് ബന്ധം സ്ഥാപിക്കുകയാണ്. ആ മഹാനവറുകളുടെ ശിഷ്യന്മാരാണ് ധാരാളം മഹാന്മാർ. അതേ ഷൈഖ് 24ാമത്തെ മഖ്ദൂമായ സൈനുദ്ദീൻ മഖ്ദൂം ആഖിർ റളിയല്ലാഹു അൻഹു വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. ജാമിയ സഅദിയ എന്ന മഹാസ്ഥാപനം അറിയപ്പെടുന്നത് സഈദ് മുസ്ലിയാരുടെ പേരിലാണെങ്കിൽ ആ മഹാനായ ഖാദി സഈദ് മുസ്ലിയാർ കാസർഗോഡ്, മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. സുബ്ഹാനല്ലാഹ്. ഹമീദ് മുസ്ലിയാർ പയ്യോളി, ഷൈഖ് സൈഫുദ്ദീൻ സൈനുദ്ദീൻ പറയങ്ങാട്, ഷൈഖ് സൈനുദ്ദീൻ റംലി പെരുമ്പടപ്പ്, അതേ കമ്മുക്കുട്ടി മുസ്ലിയാർ പൊന്നാനി, അങ്ങനെ തുടങ്ങിയ 25ാമത്തെ മഖ്ദൂമായ മുഹമ്മദ് മഖ്ദൂം തുടങ്ങി എത്ര വലിയ ഉന്നതന്മാരായ ശിഷ്യഗണങ്ങളുടെ ഗുരുനാഥനാണ് ഷൈഖുനാ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു. വലിയ മഹാൻ. ആ മഹാന്മാരെയൊക്കെ നമ്മളിവിടെ പറഞ്ഞത് അവരുടെയൊക്കെ ബറക്കത്ത് നമുക്ക് കിട്ടാനാണ്. ഷൈഖ് ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കുമ്പോ അവരുടെ ഷൈഖുമാരെയും അവരുമായി ബന്ധം സ്ഥാപിച്ചവരെയും അവരുടെ ശിഷ്യന്മാരുടെയൊക്കെ പേര് നമ്മൾ ഇവിടെ പറയുമ്പോൾ അവരുടെ ബറക്കത്തും അവരുടെ പൊരുത്തവും ഒക്കെ നമുക്ക് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പേര് പറഞ്ഞ ഏതൊക്കെ മഹാന്മാരുണ്ടോ അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. ആത്മാർത്ഥമായി ആമീൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഇന്ന് വിളിച്ചിട്ട് കുറെ ഉമ്മമാര് പറയാണ്, ഉസ്താദേ ഞങ്ങൾ ഉസ്താദിന്റെ ദുആക്ക് കരഞ്ഞുകൊണ്ടാണ് ആമീൻ പറയാറുള്ളത്. ഈ സാധുവായി ഞങ്ങൾക്കുമൊക്കെ പ്രതീക്ഷയും ആ ഉമ്മമാരുടെ കരഞ്ഞുകൊണ്ടുള്ള ദുആഇനുള്ള ആമീനാണ്. അല്ലാഹുവേ അവരുടെ ആമീനിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ വലിയ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഈ സദസ്സും ഞങ്ങളുടെ പരിപാടികളും
ഞങ്ങളുടെ ഈ എല്ലാ ഹലാലായ മുറാദുകളും നീ റാഹത്തിലാക്കി തരണേ അല്ലാഹ്. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, തായിഫിൽ ഞാൻ ഇങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ അവിടെയുണ്ടൊരു പള്ളി, മസ്ജിദ് ഉമറുൽ ഖാദി. അപ്പൊ ആളുകൾക്കൊക്കെ ആകെ ഒരു സംശയം. അപ്പൊ പിന്നെ ചില വർത്തമാനങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ, ചില മഹാന്മാരായ ആലിമീങ്ങളും പണ്ഡിതന്മാരെയും അവരെന്ത് ചെയ്യുന്നു എന്നറിയാതെ അവർക്ക് മേൽ കുതിര കയറുന്ന ചില ആളുകളുണ്ട്. നഊദു ബില്ലാഹ്, അത്തരക്കാരിൽ അല്ലാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു എല്ലാ സ്ഥലത്തു ചെല്ലുമ്പോൾ 2 പള്ളിക്ക് വേണ്ടി പിരിക്കും. അപ്പൊ ഒരു പള്ളി വെളിയങ്കോട് ഉണ്ടാക്കുന്ന പള്ളിയാണ്. അപ്പോ രണ്ടാമത്തെ പള്ളി ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ആളുകൾ മെല്ലെ തശ്വീഷ് ഉണ്ടാക്കാൻ തുടങ്ങി. മഹാനായ ബൈത്താനി എന്ന് പറയുന്ന വലിയ മഹാൻ റളിയല്ലാഹു അൻഹു, വലിയ മഹാനാണ്. ആ മഹാനവറുകളുടെ അടുക്കലേക്കും വിവരത്തി. ആളുകൾ വന്നിട്ട് പലതും പറഞ്ഞു കൊടുത്തു. 2 പള്ളിക്ക് വേണ്ടി പിരിക്കുന്നുണ്ട്, പക്ഷെ പള്ളി കാണാനില്ല, ഒരു പള്ളിയെ കാണാനുള്ളൂ. ബൈത്താനി ഉസ്താദിനും വലിയ സംശയത്തിന്റെ ഒരു ചെറിയ അംശം വന്നോ എന്ന ഒരു തോന്നലുണ്ടാകുന്ന ഒരു സമയം. സ്വാഭാവികമായ ആളുകളൊക്കെ അങ്ങനെ പറയുമ്പോ പള്ളിയാണെങ്കിൽ കാണുന്നില്ല. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. അങ്ങനെ മനസ്സിൽ അതിങ്ങനെ വെച്ച് നിൽക്കുമ്പോഴാണ് മഹാനവറുകൾ ബൈത്താനി ഉസ്താദ് എന്ന് പറയുന്ന ഈ വലിയ മഹാൻ അതേ ഹജ്ജിന് പോകാൻ വേണ്ടി സമ്മതം ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. എവിടേക്കാണ് സമ്മതം ചോദിക്കാൻ വേണ്ടി പോകുന്നത്? ഖുതുബുസ്സമാൻ മൗലദ്ദബീല സയ്യിദ് മമ്പുറം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സയ്യിദ് അലവിയിൽ മംഫുറമി റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് ചെല്ലുകയാണ്. ഞാൻ ഹജ്ജിന് പോവുകയാണ്, സമ്മതം വാങ്ങിക്കാൻ വന്നതാണ്. പക്ഷേ ഹജ്ജിന് പോകാനുള്ള സമ്മതമൊക്കെ കൊടുത്തെങ്കിലും ഈ ബൈത്താനി ഉസ്താദ് എന്ന ഈ വലിയ മഹാന്റെ മനസ്സിൽ ഈ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു പിരിക്കുന്ന 2 പള്ളിയിൽ ഒരു പള്ളിയെ കുറിച്ച് ചോദിക്കാനുള്ള ഒരു ചെറിയ മാനസികമായ ഒരു അവസ്ഥ കൽബിൽ ഉടലെടുത്തു. അതങ്ങ് ചോദിച്ചാലോ, എവിടെയാണ് ആ പള്ളി ഉണ്ടാക്കുന്നതെന്ന് മമ്പുറം തങ്ങളോട് ചോദിച്ചാലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് മമ്പുറം തങ്ങൾ പറയുന്നത്, ബൈത്താനി ഉസ്താദേ, നിങ്ങളെ ഹജ്ജിന് ചെന്നാൽ ഹജ്ജ് കഴിഞ്ഞാൽ നേരെയൊന്ന് ത്വായിഫിൽ പോവണേ. കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കമാൻ ഞാൻ നിങ്ങളെ കൽബകമെന്നോവർ. വലിയ മഹാനായ മമ്പുറം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അല്ലാഹുവേ മമ്പുറത്തെ തങ്ങൾ ഉപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സർവ്വവേദനകൾക്കും പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാഹ്. മമ്പുറം തങ്ങൾ പറയാണ്, മോനെ നീ ചെല്ലണം, ത്വായിഫിലേക്ക് ചെല്ലണം. ത്വായിഫിൽ ചെന്നിട്ട് അവിടെ അതാ നിങ്ങൾ പോകണമെന്ന് പറയുകയാണ്. മഹാനായ ബൈത്താനി ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഹജ്ജും കഴിഞ്ഞതാ നേരെ ത്വായിഫിലേക്ക് പോവുകയാണ്. നടന്നോ യാത്രയിലോ വഴിയിൽ അതേ ഏതെങ്കിലും അതേ യാത്രയിലതാ ത്വായിഫിലെത്തുന്നു. ത്വായിഫിലെത്തുമ്പോ സ്വാഭാവികമായും ത്വായിഫിൽ കാണേണ്ട ചില കാഴ്ചകളുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അദ്ദാസ് എന്ന് പറയുന്ന ജൂതനായ മനുഷ്യന് അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്ന അതിസുന്ദരമായ ഒരു തോട്ടമുണ്ട് ത്വായിഫില്. അതിന്റെ കഥകളൊക്കെ വലിയ കഥകളാണ്, അത് ധാരാളം പറയാനുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. ഈ ത്വായിഫിൽ അങ്ങ് ചെല്ലുമ്പോൾ ബൈത്താനി ഉസ്താദിന് വിശക്കാൻ തുടങ്ങി. ആളുകളോട് ഭക്ഷണം ചോദിച്ചപ്പോൾ അവര് തന്നെ വലിയ പട്ടിണിയിലാണ്. എങ്ങനെ ഭക്ഷണം കൊടുക്കാനാ?
ഏതോ ഒരു അറബി പറഞ്ഞുവത്രേ, ഇവിടെ അടുത്തൊരു പള്ളി ഉണ്ടാക്കുന്നുണ്ട്, ആ പള്ളിയുടെ അടുക്കലതാ എല്ലാ സമയവും ഇടയ്ക്കിടയ്ക്ക് അവിടെ ഭക്ഷണം കൊടുക്കുന്നത് അറിഞ്ഞിട്ടുണ്ട്, അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്നതാണ്. ബൈത്താനി ഉസ്താദ് അതാ നേരെ ആ നിർമ്മാണം നടക്കുന്ന പള്ളിയുടെ സമീപത്ത് ചെല്ലുന്നു. സുബ്ഹാനല്ലാഹ്, ആ പള്ളിയുടെ അടുത്ത് ചെന്നിട്ട് അവിടെ നടക്കുന്ന ഭക്ഷണ വിതരണത്തിൽ പങ്കെടുക്കുകയാണ്. ചോദിക്കുന്നു, ഇതാരുടേതാണ് പള്ളി? അപ്പോൾ പറയുന്ന ഒരു ഇന്ത്യക്കാരനായ ഒരാൾ നിർമ്മിക്കുന്ന പള്ളിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ത്യക്കാരനോ? ഇന്ത്യക്കാരൻ എവിടെയുള്ളയാളാണ്? അയാള് കേരളത്തിലുള്ള ആളാണ്. കേരളത്തിൽ എവിടെയാണ്? അദ്ദേഹം മലബാരിയാണ്. മലബാരിയായ ആള് ആരാണ്? അപ്പോഴാണ് ആ പള്ളിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന ആളുകൾ പറയുന്നത്, അദ്ദേഹത്തെ നിങ്ങളുടെ നാട്ടിൽ വിളിക്കുന്നത് ഉമറുൽ ഖാദി എന്നാണ് കേട്ടോ. സുബ്ഹാനല്ലാഹ്, മനസ്സിൽ കൊണ്ടു നടന്ന ചോദ്യത്തിന്റെ ഉത്തരം നേരിട്ട് അനുഭവപ്പെടുകയാണ് ബൈത്താനി ഉസ്താദിനെ. നേരെ നാട്ടിൽ വന്നിട്ട് ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ കൈപിടിച്ച് മാപ്പ് ചോദിക്കുന്നു. മുഅ്മിനീങ്ങളെ, അങ്ങനെ കേരളത്തിൽ നിന്ന് പണം പിരിച്ചെടുത്തിട്ട് അറേബ്യൻ നാട്ടിൽ ചെന്നിട്ട് വിശുദ്ധമായ തായിഫിൽ ചെന്നിട്ട് പള്ളി നിർമ്മിച്ച മഹാനാണ് ശൈഖുനാ ആശിഖുർ റസൂൽ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു. അവരെയൊക്കെ നമ്മൾ ഓർക്കണ്ടേ? അവരെയൊക്കെ നമ്മൾ അനുസ്മരിക്കണ്ടേ? അവരെ അനുസ്മരിക്കണം, അവരെ ഓർക്കണം. അവിടുന്ന് മദീനത്തേക്ക് പോയ ഒരു കഥയുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ വിശുദ്ധമായ യാത്രയിലേക്കാണ് നമ്മൾ വരുന്നത്. നമുക്ക് പ്രകീർത്തനങ്ങളിലേക്ക് കടക്കാനുണ്ട്. മഹാനവറുകളുടെ വരികൾ നമുക്ക് ചൊല്ലാനുണ്ട്. അല്ലാഹുവേ, അവിടുത്തെ മദദും അവിടുത്തെ പൊരുത്തവും സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഹംകോ ബുലാനാ യാ റസൂലല്ലാഹ്, ഹംകോ ബുലാനാ യാ ഹബീബല്ലാഹ്, ഹംകോ ബുലാനാ യാ റസൂലല്ലാഹ്, ഹംകോ ബുലാനാ യാ ഹബീബല്ലാഹ്, ഹംകോ ബുലാനാ യാ റസൂലല്ലാഹ്, ഹംകോ ബുലാനാ യാ റസൂലല്ലാഹ്, ഹംകോ ബുലാനാ യാ ഹബീബല്ലാഹ്. कभी तो शाम सुगुम्बक का उजाला हम भी देखेंगे, हमो खुलवाएगा आका मदीना हम भी देखेंगे. हमको बुलाना या रसूल अल्लाह, हमको बुलाना या हबीब अल्लाह. नूरुन अला नूर या रसूल अल्लाह, नूरुन अला नूर या हबीब अल्लाह, नूरुन अला नूर या रसूल अल्लाह, नूरुन अला नूर या हबीब अल्लाह, नूरुन अला नूर या रसूल अल्लाह, नूरुन अला नूर या हबीब अल्लाह. طلع البدر علينا من ثنيات الوداع وجاب الشكر علينا ما دعا لله داع. نور على نور يا رسول الله, نور على نور يا حبيب الله, نور على نور يا رسول الله, نور على نور يا حبيب الله. ആശയിൽ ഒരു നാളിൽ
കഅബയിൽ ചെന്നിട്ട് അതിരറ്റ മബ്റൂറാം കർമ്മങ്ങൾ ചെയ്തോരേ പരിശുദ്ധ കർമ്മം കഴിഞ്ഞു തിരിക്കുന്നു പേറ്റ താനമ്മ ദീനത്തിൽ വന്നോവർ. വിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ചെല്ലുകയാണ് ശൈഖുനാ ആശിഖുർ റസൂൽ ഉമറുൽ ഖാദി. വിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ചെല്ലുകയാണ്. ഹജ്ജ് കർമ്മം പരിപൂർണമായി സന്തോഷത്തോടെ നിർവഹിച്ചതിന് ശേഷം മദീനയിലേക്ക് ചെല്ലുകയാണ്. മുത്തായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുവാനാണ് പോകുന്നത്. താങ്ങും തണലായേ ത്വാഹ നബിയുടെ താമര റൗളാതൻ ചാരത്ത് നിന്നോവർ റഹ്മത്താം നബിന്റെ റൗള ഷരീഫിന്റെ രസമേറും ഉള്ളൊന്ന് കാണാൻ കൊതിച്ചോവർ. വിശുദ്ധ മദീനയിൽ അങ്ങ് ചെന്നപ്പോ മഹാനായ ശൈഖ് അവറുകളുടെ മനസ്സിൽ ഒരു ആഗ്രഹം വളർക്കുകയാണ്. ഒരു ആഗ്രഹം വരികയാണ്. എന്റെ കരളിന്റെ കഷ്ണമായ എന്റെ സ്നേഹനിധിയായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിമനോഹരമായ ഹുജറത്തു ഷരീഫിന്റെ അകത്തളങ്ങൾ എനിക്കൊന്ന് കാണണമല്ലാ. ആശിക്കാൻ വകുപ്പുകളുണ്ട്. വലിയ മഹാനല്ലേ, ഇഷ്കിലായി ജീവിച്ച മഹാനല്ലേ, വലിയ കറാമത്തുകൾ കാണിച്ച മഹാനല്ലേ, വലിയ കറാമത്തുകൾ കാണിച്ച മഹാനാണ്. ഇഷ്കിലായി തന്റെ ജീവിതം നയിച്ച മഹാനാണ്. ആ മഹാനായ വളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലെത്തിയപ്പോ ഹുജറത്തു ഷരീഫിന്റെ അകത്തളങ്ങൾ കാണണം. മനസ്സിൽ വല്ലാത്ത ആഗ്രഹമാണ്. അങ്ങനെയാണതാ അധികാരികളോട് അർശർ വലിയുള്ള അനുവാദം വന്നേറ്റം ചോദിച്ചെടുത്തോവർ. അപ്പോൾ മഖാമിന്റെ കാവൽക്കാരെല്ലാരും അകത്തേക്ക് അനുവാദം ഇല്ലെന്നൂരത്തോവർ. ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഇല്ല ഇല്ല, നിങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല, അകത്തേക്ക് സമ്മതം തരൂല. ആദ്യം സമ്മതം വാങ്ങിച്ച് സമ്മതമൊക്കെ ലഭിച്ചതിന്റെ ശേഷം കടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ കാവൽക്കാര് പറഞ്ഞു പറ്റൂല, നിങ്ങൾ അനുവദിക്കൂല, അകത്ത് കടക്കാൻ സമ്മതിക്കൂല. സുബ്ഹാനല്ലാഹ്, മനസ്സിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വലിയ ആശയം, വലിയ ആഗ്രഹം, ആ ആഗ്രഹം പൂവണയാതായപ്പോൾ മഹാനവറുകളുടെ കണ്ണിലൂടെ കണ്ണുനീര് വരാൻ തുടങ്ങി. ഉടനെ ഉമർ ഖാദി തങ്ങൾ റളിയല്ലാഹ് ഉരവായി നബി മുന്നിൽ കണ്ണീരിലായോവർ. ആരംഭത്വാഹാവേ അഷ്റഫുൽ ഖൽഖോരേ, അവിടത്തെ പാവം ഫഖീറാണിതെന്നോവർ. ഉമർ എന്ന ഞാനേറെ ത്യാഗത്തിൽ വന്നോനാം, ഉള്ളകം കാണാനേ പുതി പേരുത്തോനാം. എന്നിട്ടു ഉമർ ഖാദി തങ്ങൾ റളിയല്ലാഹ് ഏറെ നബി മേലെ
മദ്ഹ് ചോരിഞ്ഞോവർ. പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലെ ഹുജറത്തു ഷരീഫിന്റെ മുന്നിലിരുന്നിട്ട് കരയുകയാണ് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. പുന്നാര നബിയേ, അങ്ങയുടെ ഹദറത്തിലേക്ക് ഒരുപാട് ത്യാഗം സഹിച്ച് വന്നവനാ. എത്ര ത്യാഗം സഹിച്ചാണ് അതേ കേരളത്തിൽ നിന്നൊരാൾ മദീനയിലെത്തിയിട്ടുണ്ടാവുക. അതേ ഇന്നത്തെ പോലെ വിമാന സർവീസുകളില്ല. അതേ ഏതെങ്കിലും ഒരു കപ്പലിലോ മറ്റോ യാത്ര ചെയ്ത് ത്യാഗങ്ങൾ ചെയ്ത് മക്കയിലെത്തി അവിടുന്ന് മദീനയിലെത്തുമ്പോ എത്ര വലിയ പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ടാകും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ത്യാഗം സഹിച്ച് വന്ന ഫഖീറാണ് നബിയേ. എനിക്ക് അങ്ങയുടെ പരിശുദ്ധമായ റൗളാ ഷരീഫിന്റെ ഹുജറത്തു ഷരീഫിന്റെ അകത്തളങ്ങളെ എനിക്ക് കാണണം യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പ്രസിദ്ധമായ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ വരികളെ അവിടുന്ന് ചൊല്ലുന്നു. സല്ലല്ലാഹു അലാ ഇബ്നി അബ്ദില്ലാഹി ദി ഖുലുഖിൻ ബിനസ്സില്ലാഹി കാന അദീമാ ഫളൻ ഗലീദൻ ലം യകുൻ ബല്ലൈനാ ബർറർ റഊഫൽ മുഅ്മിനീന റഹീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. أحببت أمي أن يكون عليما علما يفوق القارئين يتيما فأتاه جبريل الأمين نديما فياضة كفاه جاء كريما صلوا عليه وسلموا تسليما. من ربنا يدعو البراء تعميما فهدى يعلم دينهم تعليما ومحاسن الخلق الرضا تقضي تتميما ومقوما نهج الهدى تقويما صلوا عليه وسلموا تسليما. حب النبي ومدعوه خير العمل وعسى الإله به يبلغه الأمل وله بنيل الشفاعة طه كفل عند الإله منعما تنعيما صلوا عليه وسلموا تسليما. يا أكرم الكرماء على أعتابكم عمر الفقير المرتجي لجنابكم يرجو العطاء على البكاء ببابكم والدمع من عينيه سال سجيما صلوا عليه وسلموا تسليما. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഓ മുത്തായ തങ്ങളെ, ഞാനിതാ തങ്ങളുടെ ഉമ്മറപ്പടിയിൽ വന്നു നിൽക്കുകയാണ്. എന്റെ ഹബീബായ തങ്ങളെ, എന്നെ ഒന്ന് സ്വീകരിക്കണേ നബിയേ. മാ ജഫദമുൻ സാലമിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി من حب قلبي سيد الكونين حيا وميتا في التراب رميما صلوا عليه وسلموا تسليما. വേദനയോടെ വിഷമത്തോടെ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ നിന്ന് അവിടുത്തെ മദ്ഹുകൾ ഇങ്ങനെ പാടുന്നു. وعليك حبي يا رسول الله
മിൻ ഇന്ദിൽ ആസി സ്വലാത്തുല്ലാഹി വമഅ തഹിയ്യതുഹു സലാമുല്ലാഹി ഇജ്ലാല ഖദ്രിക ആശിഖൻ തഫഖീമാ. ഇഷ്കിൽ പൊതിഞ്ഞ ജീവിതമല്ലേ ആ പരിശുദ്ധമായ ആശിഖുർ റസൂലിന്റെ കണ്ണുകളിലൂടെ കണ്ണുനീർ ഒഴുകുകയാണ്. നബിയേ, തങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നത് വളരെ പാവപ്പെട്ടവനായ നിലയിലാണ്. ഒന്ന്, അവിടുത്തെ പരിശുദ്ധമായ ഹുജ്റത്തു ശരീഫിന്റെ വാതിലുകൾ എനിക്ക് തുറന്നു തരണേ നബിയേ. ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു ഇറങ്ങണിക്കുന്ന കണ്ണുകളോടെ, വേദനിക്കുന്ന മനസ്സോടെ, തപിക്കുന്ന ഹൃദയത്തോടെ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വെച്ച് ആ വരികളങ്ങ് പാടിയപ്പോൾ അതാ പരിശുദ്ധമായ റൗളാ ശരീഫിന്റെ, ഹുജ്റത്തു ശരീഫിന്റെ അതാ വാതിലുകളങ്ങ് തുറക്കുന്നു. അന്നേരം റൗളാ ശരീഫിന്റെ പൂട്ടിയ ആ രണ്ട് വാതിലും പൊട്ടിത്തുറന്നോവർ ഉടനെയാകം ചെന്ന് തങ്ങൾ റളിയല്ലാഹ് ഉന്മേഷത്തോടെ സിയാറത്തും ചെയ്തോവർ. പരിശുദ്ധമായ ഹുജ്റത്തു ശരീഫിന്റെ വാതിലുകൾ മലർക്കെ തുറക്കുന്നു. ഒരു പറാവുകാരന്റെ ആവശ്യമില്ല, ഒരു പട്ടാളക്കാരന്റെ ആവശ്യമില്ല. അതേ, പരസ്പരം സ്നേഹിക്കുന്നവരുടെ മുന്നില് എന്ത് പട്ടാളം, എന്ത് പറാവുകാരെ. മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഹുജ്റത്തു ശരീഫിന്റെ കത്തളങ്ങളിൽ ചെന്ന് മുത്തായ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നു. സയ്യിദുനാ ആശിഖുർ റസൂൽ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു. എത്ര വലിയ മഹാൻ! സുബ്ഹാനല്ലാഹ്. മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിൽ അല്ലാഹുവേ, ആ മഹാനായ ആശിഖുർ റസൂലായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് ആ പരിശുദ്ധമായ തിരുസവിധത്തിൽ ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാഹ്. അതിനു മുമ്പ് ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ലേ റഹ്മാനേ. ഈ സദസ്സ് വീക്ഷിക്കുന്ന ആരൊക്കെ ഈ സദസ്സിൽ ഈ ആമീൻ, ഈ ദുആഇന് ആമീൻ പറയുന്നുണ്ടോ, അവരെ എല്ലാവരെയും മരണത്തിന്റെ മുമ്പേ ഒന്ന് മദീനത്ത് എത്തിക്കണേ അല്ലാഹ്. മുത്തായ തങ്ങളെ മനസ്സറിഞ്ഞൊന്ന് സിയാറത്ത് ചെയ്യണോ? പറയട്ടെ മുഅ്മിനീങ്ങളെ, ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തില് ഈ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെല്ലണോ? എല്ലാ ദിവസവും 5 വക്ത് നിസ്കാരത്തിലും മുത്തായ തങ്ങളെ ഹദ്റത്തിലെത്തണേ. ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, 5 വക്ത് നിസ്കാരത്തിലും അസ്സലാമു അലൈക അയ്യുഹൻ നബിയോ. ആ സലാം പറയുമ്പോ ഞാൻ പച്ചക്കുപ്പയുടെ അടിയിലാണ് നിൽക്കുന്നത്, ഞാൻ ഹുജ്റത്തു ശരീഫിന്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന് മനസ്സുകൊണ്ട് കരുതണേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ആ മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു നമുക്ക് ധീരമായ നേതൃത്വം നൽകിയ മഹാനാണ്. ഈ രാജ്യത്തെ
അതേ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് നേരെ അതിശക്തമായി പ്രതികരിച്ച നമ്മുടെ നേതാവാണ് സയ്യിദുനാ ഉമറുൽ ഖാദി. നികുതി കൊടുക്കാതെ ജയിലിൽ കടന്നപ്പോൾ ദിശയിൽ വേളിയങ്കോടെത്തിക്കിടന്നോവർ പോലീസും പട്ടാളം രാപ്പകൽ കാത്തിട്ടും പൂട്ടൊന്നും പൊട്ടാതെ ഔട്ടായി പോയോവർ മൂപ്പന്മാരെ കാലത്ത് ജയില് തുറന്നപ്പോൾ മൂക്കത്തെ വിരലും വെച്ചത്ഭുതം പൂണ്ടോവർ വേഗത്തിൽ വെളിയ ഗോടെത്തി അവർ വീട്ടിൽ വെളി പോലെല്ലാരും നിന്ന് താരിച്ചോവർ. നികുതി നിഷേധനത്തിനെതിരെ അതിശക്തമായി പോരാടിയ മഹാനാണ്. മഹാനവറുകളെ ജയിലിലടച്ചു ബ്രിട്ടീഷ് പട്ടാളക്കാരെ, പേടിച്ചില്ല. ജയിലിൽ കിടത്തിയ മഹാനവറുകള് അതേ പട്ടാളക്കാര് പുറത്ത് കാവല് നിൽക്കുകയാണ്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ജയിലിന്റെ പൂട്ടുകൾ പോലും പൊട്ടിക്കാതെ മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു ജയിലിൽ നിന്ന് പുറത്ത് കിടക്കുകയാണ്. വെളിയങ്കോട്ടുള്ള പള്ളിയിൽ വന്ന് കിടക്കുന്നു. അതാ പട്ടാളക്കാര് രാവിലെയായി നോക്കുമ്പോ അവര് കാണുന്നത് ജയിലിൽ ഉമർ ഖാദി തങ്ങളെ കാണുന്നില്ല. അവര് നേരെ വീട്ടിലേക്ക് വരുന്നു. മഹാനവറുകളെ കാണുന്നില്ല. വീട്ടിൽ വന്ന് നോക്കുമ്പോ മഹാനവറുകളെ കാണുന്നില്ല. ശൈഖിനെ കാണാതെ ആശ മുറിഞ്ഞപ്പോൾ ശൈഖിന്റെ ആളൊന്ന് വന്ന് മോളിന്തോവർ പള്ളിയിൽ ഞാനുണ്ട്, വേണ്ടവർ വന്നോട്ടെ, പുരക്കാരെ ശല്യപ്പെടുത്തണ്ടായെന്നോവർ. എന്നെ കാണാൻ വന്നവരാണോ? എന്റെ പള്ളിയിലേക്ക് വരൂ, എന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് ഉടനെ അവരെല്ലാം പള്ളിക്കാരികത്ത് എത്തി. ഉമർ ഖാദി ശൈഖിനെ കണ്ടോവർ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ജയിലിലേക്ക് വരണമെന്ന് പറഞ്ഞു. മഹാനവറുകൾ പറഞ്ഞു, ജയിലിലേക്ക് വരാം, പക്ഷേ എനിക്കൊന്ന് നിസ്കരിക്കണം. പക്ഷേ അവരോട് ശൈഖ് പറയുന്നു, പോരാം, നമസ്കാരം കഴിയട്ടെ എന്നോവർ. നിസ്കാരം കഴിയോളം അവരെല്ലാം അതപോടെ നിശബ്ദരായിട്ട് കാത്തങ്ങിരുന്നോവർ. എല്ലാവരും നിസ്കാരം കഴിയുന്നത് വരെ കാത്തു നിൽക്കുകയാണ്. മഹാനവറുകൾ പള്ളിയിൽ നിന്ന് അതാ ഇറങ്ങി ജയിലിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ പള്ളിയുടെ മുറ്റത്ത് കിടന്നുറങ്ങുന്നുണ്ട് മഹാനായ ഔക്കോയ മുസ്ലിയാർ എന്ന മരക്കാർ മുസ്ലിയാർ. വലിയ മഹാനല്ലേ, ആ ഖബറിൽ കിടക്കുന്നുണ്ട്. അവരുടെ സമീപത്തങ്ങ് ചെല്ലുന്നു, ഉറക്കെ വിളിക്കുന്നു, മരക്കാരെ നീ എന്താ ഉറങ്ങുന്നോ ജയിലില്, ഞാൻ പോവുന്നു എന്നോവർ. അന്നേരം പൊട്ടുന്നു ഖബറിന്റെ കല്ലുകൾ, അവിടെ കിടന്നോ നീ എന്നും പറഞ്ഞോവർ. മഹാനവറുകളോട്
നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ ജയിലിലേക്ക് പോവുകയാണ്, നിങ്ങൾ എന്താണ് ഖബറിൽ ഉറങ്ങുകയാണോ? ഉടനെ അതാ ഖബറിന്റെ കല്ലുകളങ്ങ് പൊട്ടി. ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു പറയാണ്, വേണ്ട, എഴുന്നേൽക്കേണ്ടതില്ല, അവിടെ കിടന്നോളൂ. മഹാനായ മമ്പുറം തങ്ങളുടെ വലിയ മുരീദാണ്, ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനും കൂടിയാണ്, സതീർത്ഥ്യനാണ്, വലിയ ആത്മമിത്രമാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നും മാതേ പോട്ട് പൊട്ടായി കാണുന്നു ഈ ജാതി അത്ഭുതം ഏറ്റം പേരുത്തോവർ. ഇന്നും വെളിയങ്കോട് സിയാറത്തിന് വേണ്ടി ചെന്നാൽ അന്ന് ഖബർ പൊട്ടിയ അടയാളം ഇന്നും വെളിയങ്കോട് ചെന്നാൽ കാണാൻ കഴിയും മുഅ്മിനീങ്ങളെ. ഇങ്ങനെ എത്ര അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ് ആശിഖുർ റസൂൽ ഉമറുൽ ഖാദി ബിലങ്കൂത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹുവേ, അവിടുത്തെ പൊരുത്തം സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹു. അവിടുത്തെ പൊരുത്തം നമുക്ക് നൽകട്ടെ. അവരുടെയൊക്കെ മദ്ഹും അവരെയൊക്കെ നമ്മൾ ഓർക്കുന്നതും അനുസ്മരിക്കുന്നതുമെല്ലാം അവരുടെ മഹബ്ബത്തും അവരുടെ പൊരുത്തവും നമുക്ക് ലഭിക്കാനാണ്. ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാഹ്.